ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. ഇന്ന് നമ്മൾ മാംഗോ വെച്ചിട്ട് ഒരു കുട്ടി കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു മഗ് കേക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നല്ല അടിപൊളി ഒരു കേക്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് 3 ടേബിൾ സ്പൂൺ മൈദയാണ്. എന്നിട്ട് നമ്മളതിലേക്ക് 3 ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്താണ്. ഇത് മഗ് കേക്ക് ആയതുകൊണ്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. അതിനുശേഷം ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് 1.5 ടേബിൾ സ്പൂൺ ഓയിലാണ്. വെജിറ്റബിൾ ഓയിൽ ആഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ഞാൻ ആഡ് ചെയ്യുന്നത് 2 ടേബിൾ സ്പൂൺ മാംഗോയുടെ പൾപ്പുണ്ടല്ലോ, അത് ഞാൻ അരച്ചെടുത്തിട്ട് വെള്ളം ചേർക്കാതെ അരച്ചെടുത്തിട്ട് അതാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. പെട്ടെന്നൊരു കേക്ക് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ നന്നായി ഉണ്ടാക്കി നോക്കി ട്രൈ ചെയ്യൂ കേട്ടോ. അത് മാംഗോ ഫ്ലേവർ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാൻ കുഞ്ഞൊരു ബൗളിലോട്ട് ഞാൻ ഓയിൽ സ്പ്രെഡ് ചെയ്ത് വെച്ച് പ്ലേറ്റിലോട്ട് ജസ്റ്റ് അതൊന്ന് നേരത്തെ ഉണ്ടാക്കിയ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് നമുക്ക് 1 മിനിറ്റ് ഒന്ന് വെച്ചാൽ മതി. 1 മിനിറ്റ് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് കേക്ക് റെഡിയാക്കി കിട്ടും. ഇനി നമുക്കിതിന് ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 1/2 കപ്പ് വെള്ളത്തിലോട്ട് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് 1 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ യെല്ലോ കളറാണ് ആഡ് ചെയ്യുന്നത്. മാംഗോയുടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് യെല്ലോ കളർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഐസിങ് റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ ജസ്റ്റ് കുട്ടി കേക്കിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. ഈ ഫ്ലേവറൂടെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഐസിങ് നമ്മൾ അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ കോൺഫ്ലോറിലോട്ട് ഞാൻ ഒരു റെഡ് കളർ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഡെക്കറേഷന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.